കാടും കാട്ടാറൊക്കെ തേടി മലകളൊക്കെ കയറി ഇറങ്ങി കാട്ടിലൂടെയുള്ളൊരു സാഹസിക യാത്രയൊക്കെ നടത്തി കോഴിക്കോട് നിന്നൊരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു അടിപൊളി കിടിലിന സ്പോട്ടാണ് നമ്മുടെ തുഷാരഗിരി വാട്ടർഫാൾസ്. നമ്മുടെ ട്രാവൽ സ്റ്റോറിയിൽ നിന്ന് തുഷാരഗിരി വാട്ടർഫാൾസിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്ന് 53 കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താം. കോഴിക്കോട് നിന്ന് അടിവാരം വഴിയും ഓമശ്ശേരി കോടഞ്ചേരി വഴിയും നമുക്ക് ഈ ഒരു തുഷാരഗിരിയിലേക്ക് വന്നെത്താം. ബസ്സിൽ വരുന്ന ആളുകൾക്ക് കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 9:10 തുഷാരഗിരി വാട്ടർഫാൾസിലേക്ക് ഒരു ഓർഡിനറി ബസ്സുമുണ്ട്. തുഷാരഗിരി ടൂറിസം മാനേജ്മെൻറ്റിൻ്റെ ഓഫീസും അവരുടെ ഒരു വിശ്രമ കേന്ദ്രമായിട്ടാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. ബൈക്കിന് 10 രൂപയാണ് പാർക്കിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. അങ്ങനെ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടക്കുന്ന നേരം നല്ല മഴ പെയ്തു കേട്ടോ. കുറച്ചു നേരം മഴ ചോരുമെന്നൊക്കെ നോക്കി മഴ ചോരാത്തത് കാരണം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കോട്ടൊക്കെ ഇട്ട് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് അങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഓരോ മരത്തിന് മുകളിലും അതിൻ്റെ പേര് എഴുതിയിട്ടുള്ള ഒരു ബോർഡ് കാണട്ടെ നമുക്ക്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള മരങ്ങളും സസ്യങ്ങളൊക്കെ ഉള്ള ഒരു കാടായതുകൊണ്ട് ഇതൊക്കെ ആളുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി വനംവകുപ്പ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി. നമ്മൾ ടിക്കറ്റ് എടുത്തു. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയും സ്റ്റുഡൻസിന് 20 രൂപയും വിദേശികൾക്ക് 60 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ പാലം കാണാം കേട്ടോ. ഈ ഒരു പാലം കണ്ടാലും മരം കൊണ്ടുണ്ടാക്കിയ പാലം പോലെ തോന്നുമെങ്കിലും ഇത് സിമെൻറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൽ മരത്തിൻ്റെ ഡിസൈനിൽ നിർമ്മിച്ചിട്ടുള്ളൊരു പാലാണിത്. നമ്മളീ നടന്നു പോകുന്ന പാത നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇടതുവശം, ഈ ഒരു പാതയുടെ ഇടതുവശം നിറയെ നല്ല മുളങ്കാടുകളുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വെള്ളരിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇരുവഴിഞ്ഞിപ്പുഴയുടെ പോഷക നദിയായ ചാലിപ്പുഴയിലാട്ടോ നമ്മുടെ ഈ ഒരു തുഷാരഗിരി വെള്ളച്ചാട്ടം നിലകൊള്ളുന്നത്. ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം ഇരട്ടുമുക്ക്, മഴവിൽ ചാട്ടം, തുമ്പിത്തുള്ളുംപാറ എന്നിങ്ങനെ 3 വെള്ളച്ചാട്ടങ്ങൾ കൂടി ചേർന്നിട്ടാണ് രൂപം കൊണ്ടിട്ടുള്ളത്. അതിൽ ആദ്യത്തെ വെള്ളച്ചാട്ടമാണ് ഇരട്ടുമുക്ക് വെള്ളച്ചാട്ടം. നമ്മൾ ഈ ഒരു ഇരുമ്പ് തൂക്കുപാലം കടന്നു കഴിഞ്ഞാൽ ആദ്യം ചെന്നെത്തുന്നത് ഇരട്ടുമുക്ക് വെള്ളച്ചാട്ടത്തിലാണ്. സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ കുളിക്കാൻ വന്നെത്തുന്നതും ഈ ഒരു ഇരട്ടുമുക്ക് വെള്ളച്ചാട്ടത്തിലാണ്. അങ്ങനെ ഒന്നാമത്തെ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ഗ്രേറ്റ് ഹോളി ട്രീ എന്നറിയപ്പെടുന്ന താനി മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടോ. ഏകദേശം 120 വർഷത്തോളം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു മരമാണിത്. ഈ ഒരു താനിമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ഒരു മരത്തിൻ്റെ ഉൾഭാഗം നിറയെ പൊള്ളയാണ് കേട്ടോ. ഏകദേശം 3 പേർക്ക് ഒരേ സമയം ഈ ഒരു മരത്തിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകാശം കാണാൻ പറ്റും.
അങ്ങനെ താനിമുത്തശ്ശിയെ കണ്ടതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടമായ മഴവിൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ് കേട്ടോ. മലകൾ കയറി ഇറങ്ങി കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണിത്. നമ്മൾ നടന്നു പോകുന്ന വഴികളിലെ എല്ലാ മരങ്ങളിലും വനം വകുപ്പ് അവയുടെ പേര് എഴുതിയ ഒരു ബോർഡ് തൂക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കേട്ടുപരിചയം മാത്രമുള്ള ഇരുമ്പുറപ്പൻ, ചർളിപ്പാൻ തുടങ്ങിയ മരങ്ങളെ നമുക്കിതാ ഇവിടെ കാണാൻ പറ്റിയിട്ടോ. കാടിന് നടുവിലൂടെ കുന്നും മലകളൊക്കെ കയറി പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയൊക്കെ അത്യാവശ്യം സാഹസിക യാത്ര ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തുഷാരഗിരിയിലേക്കുള്ള യാത്ര തീർച്ചയായും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ഈ നടന്നു പോകുന്ന ഈ ഒരു വഴിയിലെ മരത്തിൻ്റെ വേരുകളൊക്കെ മണ്ണിന് മുകളിൽ പൊങ്ങി നിൽക്കുന്നത് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ആന, കാട്ടുപോത്ത്, മലയണ്ണാൻ, കരിങ്കുരങ്ങ്, കേഴ തുടങ്ങിയ വന്യമൃഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കേട്ടോ ഈ ഒരു തുഷാരഗിരി കാടുകൾ. താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിന് കീഴിലായിട്ടാണ് ഈ ഒരു വനമേഖല സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തുഷാരഗിരിയിലെ രണ്ടാം വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണ് മഴവിൽ വെള്ളച്ചാട്ടം. പശ്ചിമഘട്ടത്തിൻ്റെ തായ്വരയിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വെള്ളച്ചാട്ടം കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന വെള്ളച്ചാട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. കോഴിക്കോട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നായ ഇവിടേക്ക് വർഷാവർഷം ധാരാളം സഞ്ചാരികൾ വന്നെത്താറുണ്ട്. തുഷാരഗിരിയിലേക്ക് വന്നെത്താൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് മഴക്കാലമാണ് കേട്ടോ. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് തുഷാരഗിരി അതിൻ്റെ ഏറ്റവും നല്ല ഭംഗിയിൽ ആളുകളെ വരവേൽക്കുന്നത്. മഴ നല്ല തിമിർത്ത് പെയ്യുന്ന സമയങ്ങളിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനം അനുവദിക്കാറില്ല കേട്ടോ. മഴവെള്ളപ്പാച്ചിലും അപകടങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയായതുകൊണ്ട് ഇവിടേക്ക് നല്ല മഴ പെയ്യുന്ന സമയങ്ങളിൽ പ്രവേശനം നിഷേധിക്കാറുണ്ട്. ഇങ്ങനെ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ആർത്തുല്ലസിച്ചു വരുന്ന വെള്ളവും അതിലുള്ള കുളിയും ആണ് ഇവിടേക്ക് സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്.
ഇവിടെ നിന്നാണ് കേട്ടോ നമുക്ക് മൂന്നാമത്തെ വെള്ളച്ചാട്ടമായ തുമ്പിപ്പാറും വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ളത്. ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് കുറേ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ വെള്ളച്ചാട്ടമായ തുമ്പിപ്പാറും വെള്ളച്ചാട്ടത്തിലെത്താൻ പറ്റും. മഴക്കാലമായതുകൊണ്ട് അവിടേക്കുള്ള പ്രവേശനം ഇപ്പം നിരോധിച്ചിരിക്കുകയാണ്. അന്യം നിന്ന് പോയി എന്ന് കരുതപ്പെടുന്ന ഒരുപാട് ചിത്രശലഭങ്ങളുടെയും തുമ്പികളുടെയും ഒരു ആവാസ കേന്ദ്രം കൂടിയാണ് ഏറ്റവും മുകളിലായി സ്ഥിതി ചെയ്യുന്ന തുമ്പിപ്പാറും വെള്ളച്ചാട്ടം. തുമ്പികളും ചിത്രശലഭങ്ങളും ഒരുപാടുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിന് തുമ്പിപ്പാറും വെള്ളച്ചാട്ടം എന്ന് പേര് കിട്ടിയതും. തുമ്പിപ്പാറും വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ കൂടി ട്രെക്കിംഗ് ചെയ്താൽ നമുക്ക് വയനാട്ടിലെ വൈത്തിരിയിലെത്താൻ പറ്റുമെന്നാണ് പറയുന്നത്.